തെറ്റും ചെയ്യാത്ത സ്ത്രീകള് ചിലപ്പോ ഭർത്താക്കന്മാരായിരിക്കാം, ചിലപ്പോ ഇതുപോലെ വല്ലവരുടെ അടുത്തുനിന്നും കിട്ടുന്ന സമ്മാനം അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഈ ഫീമെയിൽസ് ലൈഫ് ലോങ് അനുഭവിക്കേണ്ടി വരും. കുട്ടികൾ ഉണ്ടാവാൻ ട്രൈ ചെയ്യണില്ലെങ്കിൽ അതാണ് സേഫ്. കാരണം ഇപ്പൊ ഭർത്താക്കന്മാർക്ക് വേറെ ആൾക്കാരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഐ മീൻ പറയില്ലല്ലോ ഒബ്വിയസ്ലി, അവര് കോണ്ടംസ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ദേ മൈറ്റ് ബി എസിംപ്റ്റമാറ്റിക് കാരിയർ. അവർക്ക് ഒരു സിംറ്റമും ഇല്ലാത്ത ഒരു കാരിയർ ആവാം ലൈഫ് ലോങ്. അപ്പൊ അവരുടെ അടുത്ത് നിന്ന് ഇൻഫെക്ഷൻ കിട്ടാം. അപ്പൊ ഞാൻ പറയണത് ഈ ടീനേജേഴ്സിന് നമ്മൾ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ അവര് ശരിക്കും അഡൽസിനും എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അഡൽട്ട്ഹുഡിൽ അവർ സേഫ്. അപ്പൊ ഈ കണ്ടവരുടെ കൂടെ ഒന്നാമത് പോവില്ല എന്ന് അതാണ് ഹെൽത്തിയർ. ഓക്കെ, ഐ മീൻ നമുക്ക് സെക്ഷൽ ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും പോകരുത്.